നമസ്കാരം. വിനീത് വോക്കത്തോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനീതാണ് നിങ്ങളെ കൂടെ ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുന്നയൂർക്കുളത്ത്. പുന്നയൂർക്കുളത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളെ കമല സുരയ്യ മാധവിക്കുട്ടിയുടെ നാടാണ് പുന്നയൂർക്കുളം, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ നീർമാതളത്തിൻ്റെ രാജകുമാരി കമല സുരയ്യയുടെ സ്മാരകമുണ്ട് ഇവിടെ. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നീർമാതളം പൂക്കുന്നതും പിന്നെ ഇവിടുത്തെ പാമ്പിൻകാവ്, അപ്പോൾ ഇതെല്ലാം ഒരു സ്മാരകമായി മാറ്റിയിരിക്കുകയാണ്. അത് കേരള സാഹിത്യ അക്കാദമിയുടെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത്. പുന്നയൂർക്കുളം നീർമാതളത്തിൻ്റെ കഥാകാരിയുടെ കഥാപാത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണിലേക്കൊരു യാത്ര. മലയാള സാഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ നാലാപ്പാട്ട് തറവാടും പുന്നയൂർക്കുളവും മാറ്റിവെക്കാൻ പറ്റില്ല. ചെങ്കല്ലുപാകിയ വഴിയിലൂടെ എത്തിച്ചേരുന്നത് മാധവിക്കുട്ടിയുടെ ഓർമ്മകളുടെ മുറ്റത്താണ്. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് പുന്നയൂർക്കുളത്തിൻ്റെ സ്വന്തം എഴുത്തുകാരി കമല സുരയ്യ മാധവിക്കുട്ടിയുടെ നാട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സാഹിത്യ അക്കാദമി ഏറ്റെടുത്തിരിക്കുകയാണ് ഈ സ്ഥലം. അതായത് മാധവിക്കുട്ടിക്ക് അവരുടെ സ്വത്ത് പ്രകാരം ഭാഗം കിട്ടിയ കുറച്ച് സ്ഥലമാണിത്. അത് അവർ സാഹിത്യ അക്കാദമിക്ക് വേണ്ടി എഴുതി കൊടുത്തു. അപ്പോൾ അവരിപ്പോൾ അത് കുറച്ച് പരിഷ്കരിച്ചു, ഇവിടെ കുറച്ച് സ്മാരകം കെട്ടിപ്പണിതു. അത് ഒരു എല്ലാവർക്കും വന്ന് കാണാം. ഒരുപാട് ആൾക്കാർ പുറമൊക്കെ വന്ന് കാണുന്നുണ്ട്. ഇവിടെ വിസിറ്റേഴ്സായിട്ട് വരുന്നുണ്ട് പല ആൾക്കാരും. കുറച്ച് അകലം വഴിക്കുന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ കവികൾ ഒരുപാട് വരുന്നുണ്ട്, എഴുത്തുകാർ ഒരുപാട് വരുന്നുണ്ട്. ഇവിടെ പല എഴുത്തരങ്ങുകളും അങ്ങനെ പലതും നടക്കുന്നുണ്ട്. ഇവിടെ ഇന്നിപ്പോൾ ഒന്നുമില്ല, ഇവിടെ ആരുമില്ല. പക്ഷെ മുൻപും പല രീതിയിലുള്ള പല പരിപാടികളായിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ സർപ്പക്കാവിൽ പൂജ നടക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും പൂജയിലൊന്നും കാണാനല്ല, പക്ഷെ മുന്നൊക്കെ നടന്നിരുന്നു ഇവിടെ പൂജ. ഇത് കാവും പരിസരവുമാണിത്. കാവിൻ്റെ അവിടെ ചെറുതായി ഒരു കെട്ടിയിട്ട് ഒരു കാവും സെപ്പറേറ്റായിട്ട് വെച്ചിരിക്കുകയാണ് ഇവർ. കാവിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, കാരണം അവിടെ സർപ്പക്കാവുണ്ട്, അതിൻ്റെ പ്രതിഷ്ഠകളുണ്ട്. സർപ്പക്കാവിൻ്റെ പൂജയ്ക്കായിട്ടുള്ള പ്രതിഷ്ഠകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ സമ്മതിക്കില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം കാണാം, കുളം കാണാം. നീർമാന്താളത്തിനെയും പാമ്പിൻ കാവിനെയും കേരളത്തിലെ മലയാളികൾക്കായി സമർപ്പിച്ച എഴുത്തുകാരിയാണ് കമല സുരയ്യ, അല്ലെങ്കിൽ മാധവിക്കുട്ടി. എൻ്റെ പിന്നിൽ കാണുന്ന ഈ മരമാണ് നീർമാന്താളം. നീർമാതളം പൂക്കാനായിരിക്കണം, കാരണം ഇല പൊഴിഞ്ഞു തുടങ്ങി. മുകളിലെല്ലാം ഇതിൻ്റെ എല്ലാ ഇലകളും പൊഴിഞ്ഞുതുടങ്ങിയിരിക്കുന്നു. ഇല പൊഴിഞ്ഞാലാണ് പിന്നെ അത് പൂക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഇലകളും ഇപ്പോൾ ഈ മരത്തിലോട്ട് നോക്കിയിട്ട് കാണാം, ഒറ്റ ഇല ഇല്ല, എല്ലാം കൊഴിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ ഇല കൊഴിഞ്ഞാൽ അടുത്തത് അതിൻ്റെതെന്ന് വെച്ചാൽ പൂക്കുക എന്നുള്ളതാണ്. അപ്പോൾ നീർമാതളം പൂക്കേണ്ട സമയമായിരിക്കണം ഇപ്പോൾ. നീർമാതളത്തിൻ്റെ ഇലകൾ പൂർണ്ണമായും കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി പുതിയ സ്വപ്നങ്ങളുമായി പുതിയ ഓർമ്മകളുമായി പൂക്കാനായി കാത്തിരിക്കുന്ന നീർമാതളത്തെ കാണാം. നവംബറോട് കൂടി നീർമാതളം പൂക്കുമെന്നാണ് അറിയപ്പെടുന്നത്. പല നാട്ടിൽ നിന്നായിട്ട് സാഹിത്യാസ്വാദകരും കവികളും എഴുത്തുകാരുമായിട്ട് ഇവിടെ ഒരുപാട് വരാറുണ്ട്. കവിയരങ്ങുകൾ നടക്കാറുണ്ട് ഇവിടെ. അങ്ങനെ പല പരിപാടികൾ നടക്കാറുണ്ട് സാഹിത്യവുമായി ബന്ധപ്പെട്ടത്. ഒരു നല്ല ഫീലാണ് ഇവിടെ വന്നിട്ടുണ്ടാവുക. ആ പാമ്പിൻകാവ്, മരങ്ങൾ, എന്താ പറയുക, നല്ലൊരു നമ്മൾ കമല സുരയ്യയുടെ കഥകൾ വായിച്ചറിഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഓരോ മണ്ണും ഓരോ ഇലകളും കഥകൾ പറയും. ഇവിടെ ചെറിയ കുളമുണ്ട്. കുളം കെട്ടിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ, കാരണം പലരും പുറത്തുനിന്ന് വന്നിട്ട് കുളിക്കണം, കാരണം അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് അവർ. പക്ഷേ കാണാം, കരിങ്കല്ലൊക്കെ വെച്ചിട്ട് കെട്ടി, നല്ല രസമുണ്ട് കാണാനത്. ചെറിയൊരു കുളമാണ്. മാധവിക്കുട്ടിയുടെ ഓരോ കഥയിലും ഗൃഹദുരത്വം തുളുമ്പുന്നതാണ്. അതിൽ ഒന്നാണ് ഈ കാണുന്ന കുളക്കടവ്. താൻ നീന്തി കുളിച്ചിരുന്ന കുളക്കടവ് എന്ന് പറഞ്ഞുകൊണ്ട് പല കഥകളിലും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അവസാനമായി പുന്നയൂർക്കുളത്ത് നിന്നും പടിയിറങ്ങുമ്പോൾ കമല സുരയ്യ ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു പൊന്മയായി മടങ്ങി വരും,
എന്നിട്ട് ഓരോ മരച്ചില്ലയിലും കുളത്തിനുമീതയും തൊടിയിലൂടെയും പറന്ന് നടക്കും. പുനർജന്മം എന്നൊരു സങ്കല്പമുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവിടെ പറന്ന് നടക്കുന്ന പൊന്മകൾ കമലസുരയ്യയുടെ ആത്മാക്കളായേക്കാം, അല്ലെങ്കിൽ പുനർജന്മമായേക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ സർപ്പക്കാവ്. ഇവിടെ കെട്ടിവെച്ചിരിക്കുകയാണ്, ചുറ്റും അതുപോലെ കെട്ടിവെച്ചിട്ടുണ്ട്. സർപ്പക്കാവാണത്. ഇവിടെ പ്രതിഷ്ഠകൾ കാണാം, നാഗത്തിൻ്റെ പ്രതിഷ്ഠ കാണാം ഇവിടെ സർപ്പക്കാവിലത്തെ. എൻ്റെ പുറകിൽ കാണുന്നതാണ് സ്മാരക മന്ദിരം, കമലസുരയ്യ സ്മാരക മന്ദിരമായിട്ട് കേരള സാഹിത്യ അക്കാദമിയുടെ കീഴിലുള്ള ഒരു മന്ദിരമാണത്. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പ്രവേശനമില്ല, പുറമെ നിന്നുള്ളതെല്ലാം എടുക്കാം. ഒരു മൂന്ന് നില മന്ദിരമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിലിപ്പോൾ ഉള്ളിൽ പ്രത്യേകിച്ചും തുടങ്ങിയിട്ടില്ല, അവരുടെ കുറച്ച് ഫോട്ടോസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉള്ളത്. ഇവിടെ ചെറിയൊരു ഉമ്മാറുണ്ട്, അവിടെ ഇരിക്കാം. തനിക്ക് തറവാട്ടിൽ നിന്നും ഭാഗമായി കിട്ടിയ 17 സെന്റും, അതുകൂടാതെ പുണ്ണിയൂർക്കുളം സ്വദേശി സുകുമാരൻ ദാനമായി നൽകിയ 13 സെന്റും കൂടി ചേർന്ന 30 സെന്റിലാണ് ഈ കമലസുരയ്യ സ്മാരക മന്ദിരം നിൽക്കുന്നത്. മാധവിക്കുട്ടിയുടെ ആ പഴയ തറവാട് ഇപ്പോൾ ഇല്ല. എന്നാൽ ആ തറവാടും മുറ്റത്ത് പൂത്തു നിന്നിരുന്ന നീർമാതളവും ഓരോ മലയാളി മനസ്സിലും ഇപ്പോഴും ഉണ്ട്. ആ ഓർമ്മകളിലാണ് തൃശൂർ ജില്ലയിലെ പുന്നയൂർക്കുളം ഗ്രാമം. അപ്പോൾ നമ്മൾ നീർമാതള മരവും പിന്നെ സർപ്പക്കാവ്, കുളം, സ്മാരക മന്ദിരം അങ്ങനെ പലതും കണ്ടു. മാധവിക്കുട്ടിയുടെ കഥകൾ വായിച്ചിട്ടുള്ള, നോവലുകൾ വായിച്ചിട്ടുള്ള വ്യക്തികൾക്ക് മനസ്സിലാവും ഇതിൻ്റെ എന്താണെന്നുള്ള പ്രത്യേകതകൾ. അതെല്ലാം ചെറുതായിട്ടെങ്കിലും നമുക്ക് ഒരു ഫീല് വരും ഇത് കാണുമ്പോൾ. അപ്പോൾ ഞാനിവിടുന്ന് പടിയിറങ്ങുകയാണ് മാധവിക്കുട്ടിയുടെ കമലസുരയ്യയുടെ ഈ സ്മാരക മന്ദിരത്തിൽ നിന്ന്. വീണ്ടും അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.